ഹായ് ഹലോ വെൽക്കം ബാക്ക് ടു അവർ ഫാമിലി കാലിയോപ്പിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് ഇങ്ങനെ വീട്ടിലിങ്ങനെ ചുമ്മാ ഇരുന്നു, അപ്പോൾ ഞാൻ ഓർത്തു കല്യാണ ആൽബം ഒന്ന് കാണാനെടുത്തപ്പോൾ എനിക്ക് തോന്നി എന്നാൽ പിന്നെ അതൊരു വീഡിയോ ആയിട്ട് ചെയ്ത് നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചേക്കാം എന്ന് വിചാരിച്ച്. ഞങ്ങളുടെ ആ കോലം, 8 വർഷങ്ങൾക്ക് മുമ്പുള്ള എൻ്റെ കോലവും എൻ്റെ ഹസ്ബൻഡിൻ്റെ കോലവും ഒക്കെ ഒന്ന് നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് തോന്നി. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ ആൽബത്തിൻ്റെ ഫ്രണ്ട് പേജ്, കവർ പേജ്. അപ്പോൾ നിങ്ങൾ കണ്ടോ, ഞങ്ങളുടെ കോലം കണ്ടോ? ഇതാണ് എൻ്റെ ഹസ്ബൻഡ് ജോജി. ഫ്രണ്ട് പേജ് എന്ന് പറയുമ്പോൾ ഇതാണ് ഫോട്ടോ വരുന്നത്, നമ്മൾ കല്യാണം കഴിഞ്ഞ് പുറത്തിറങ്ങി വരുമ്പോൾ ഉള്ള ആ ഒരു ഫോട്ടോ, അതാണ് ഫ്രണ്ട് പേജിൽ വന്നേക്കുന്നത്. അവിടെ നിന്ന് അങ്ങോട്ട് മറിക്കുമ്പോൾ പിന്നൊരു കാര്യം, ഇത് ജോജിച്ചാച്ചൻ്റെ വീട്ടിലെ ആൽബമാണ്, എൻ്റെ വീട്ടിലെ അല്ല. അതുകൊണ്ട് ജോജിച്ചാച്ചൻ്റെ ഡ്രസ്സിങ്ങും കാര്യങ്ങളും ഇവരുടെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതും അങ്ങനെയൊക്കെയുള്ള ഭാഗങ്ങളെ ഇതിനകത്ത് കാണാൻ പറ്റത്തുള്ളൂ. എൻ്റെ അധികം ഡ്രസ്സുകളും ഛേ ഡ്രസ്സിങ് ഓ എന്തുവാ, എൻ്റെ അധികം ഫോട്ടോസ് ഇല്ല ഇതിനകത്ത്, അത്രയേ ഉള്ളൂ കാര്യം. പള്ളിയിൽ ചെന്ന് കഴിഞ്ഞ് ഞങ്ങൾ കണ്ടുമുട്ടുന്ന ഭാഗം തൊട്ടുള്ളതേ ഉള്ളൂ. ഓ, കൂട്ടുകാരുടെയൊക്കെ ഒരു സന്തോഷം നോക്കിക്കേ, ഒരുക്കി വിടാൻ. ഇതാണ് എൻ്റെ ജോജി മോൻ. ഓ, ചേട്ടനെ പെങ്ങള് എല്ലാവരും നല്ല കാര്യമായിട്ട് ഒരുക്കുന്നുണ്ട് കല്യാണത്തിന് വേണ്ടി. കണ്ടോ, ഇതാണ് ഞങ്ങളുടെ ചാച്ചനും അമ്മയും. ഇതൊക്കെ പിന്നെ ഫ്രണ്ട്സ്. ഇത് പെങ്ങളും ഹസ്ബൻഡും പിള്ളേരും. ഇത് ചേട്ടനും ചേച്ചിയും പിള്ളേരും. ഇത് പിന്നെ ഫാമിലി ഫോട്ടോ എല്ലാവരും. ഇതിനകത്ത് ഞാനിവിടെ വേണ്ടതാ, പക്ഷെ അത് തിരിച്ച് വന്നു കഴിയുമ്പോൾ ഞങ്ങൾ കൂടും എല്ലാവരും കൂടെ ഒന്നിച്ചതുപോലെ. ഇത് പിന്നെ കസിൻസൊക്കെ ഇങ്ങനെ എല്ലാവരും ഫാമിലി ഫോട്ടോസും. ഇതും ഒരു ചേട്ടനാണ്. പിന്നെ ചേട്ടനും ചേച്ചിയും അവർ, ചാച്ചൻ്റെ ചേട്ടനും മോന് ആൻറ്റി ചേച്ചി പിള്ളേർ, ഇതെല്ലാം കസിൻസ് എല്ലാവരും നിന്നു ദക്ഷിണയൊക്കെ കൊടുത്തു പ്രാർത്ഥന സ്തുതി. അങ്ങനെ പള്ളിയിലേക്ക് പോന്നു. ഇതാണ് ഞങ്ങളുടെ ഇടവക പള്ളി, കുന്നന്താനം സെൻറ്റ് ജോസഫ് ചർച്ച്. അതെ അതെ, ഞാൻ വന്നു. അയ്യോ, എൻ്റെ കോലം കണ്ടോ, നോക്ക്. ഞാനാന്ന് പറയുമോ, എന്തൊരു കോലം. ആഹാ, ദേ വലിയ സൈസ് കാണാം, വളരെ മനോഹരമായിരിക്കുന്നു. നോക്കൂ, കണ്ടോ, ഞാനാണോ ഇത്, പറയൂ. ഇവിടെ വരുമ്പം എൻ്റെ അച്ചാച്ചനും അമ്മയും ചാച്ചനും അമ്മയും ഞങ്ങളൊന്നിച്ച് പള്ളിക്കകത്തേക്ക് കയറി. പിന്നെ പള്ളിയിലെ ചടങ്ങുകളും കാര്യങ്ങളും ഒക്കെ. മന്ത്രോടി ആശീർവദിച്ചു. ഇതാണ് എൻ്റെ മന്ത്രകോടി, അന്ന് എനിക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചൊരു കളറാണ്. അവരാണ് എടുത്ത് തരുന്നത്, പക്ഷെ നമ്മളെയും കൂടെ കൊണ്ടുപോകുമല്ലോ, അങ്ങനെ പോയി എനിക്കിഷ്ടപ്പെട്ട കളർ പറഞ്ഞ് എടുത്തതാ സാരി. അതെ, അങ്ങനെ ഞാൻ ജോജിച്ചാച്ചൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. കെട്ടി ഉറപ്പിച്ചു. ഓ, എൻ്റെ ഒരു പ്രാർത്ഥനയൊക്കെ കണ്ട, കണ്ണടച്ചു പിടിച്ചാണ് പ്രാർത്ഥിക്കുന്നത്. എനിക്കെൻ്റെ കോലം കാണുമ്പോൾ സങ്കടം, അതിലും ഒത്തിരി ഭേദമുണ്ട് ഇപ്പം, അത് വേറെ കാര്യം. എന്തു പാവം കൊച്ചാന്ന് നോക്കി, ഇതുപോലെ വേറെ എവിടെയെങ്കിലും കാണുമോ അല്ലേ.
ഇത് ഞങ്ങളുടെ കല്യാണം നടത്തിയ അച്ഛൻ ഫാദർ സജി പാറേക്കാട്ടിൽ ഈ പിള്ളാരൊക്കെ വലിയതായി ഇപ്പോ നമ്മുടെ ചേട്ടന്റെ മോളൊക്കെ ഏതൊക്കെ ഇവരൊക്കെ ഇപ്പോ വലിയ പിള്ളാരായി അവൾ ഈയിടെ വന്ന് കണ്ടപ്പോൾ അവൾ പറയുന്നു യോ ഞാനാണോ ഇത് അവൾക്ക് തന്നെ അത്രയും കൊച്ച 8 വർഷങ്ങൾക്ക് മുമ്പ് എന്ന് പറയുമ്പോൾ അത്രയും വ്യത്യാസമേ കല്യാണമൊക്കെ കഴിഞ്ഞ് എന്തോ സന്തോഷത്തോടെയാ കഴിക്കാനുള്ള പോക്ക ചിരിച്ച് എല്ലാവർക്കും എന്തോ സ്പീഡാന്ന് എനിക്ക് ഇത് ഞങ്ങളുടെ സ്റ്റേജ് അന്നത്തെ സ്റ്റേജ് തെങ്ങള് വെള്ളമൊക്കെ തന്നു പക്ഷെ ഞങ്ങൾ കുടിച്ചില്ല കേട്ടോ ഞങ്ങൾ രണ്ടുപേരും കുടിച്ചില്ല കാരണം ഞങ്ങളോട് അന്ന് കേറുന്നതിന് മുന്നേ ഈ കൂട്ടുകാരൊക്കെ പറഞ്ഞു പണിയുണ്ടെന്ന് പറഞ്ഞായിരുന്നു അപ്പോൾ ജോയിച്ചാതൻ എന്നോട് പറഞ്ഞു കുടിക്കണ്ട എന്തെങ്കിലും പണി അതിനകത്ത് കാണുമെന്ന് പറഞ്ഞായിരുന്നു അത് കാരണം ഞങ്ങൾ രണ്ടുപേരും ആക്ഷൻ മാത്രമേ ഉള്ളൂ വെറും ആക്ഷൻ എന്തേ നോക്ക് വെറും ആക്ഷൻ കുടിക്കുന്നതായിട്ട് കുടിച്ചില്ല കാരണം അവരെ ഉപ്പ് കലക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു അതിനകത്ത് പിന്നെ കേക്കും തിന്നാൻ പേടിയായിരുന്നു പക്ഷെ കേക്കിനകത്ത് പ്രത്യേകിച്ചൊന്നും ഇല്ലായിരുന്നു അത് തിന്നു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് മോനെ ആ അച്ചാച്ചനാ അവനെ ഇതൊക്കെ കണ്ടാൽ അവൻ്റെ അച്ചാച്ചനെ മാത്രമേ അവൻ അറിയത്തുള്ളൂ ഇതിനകത്ത് അതാണ്ട് അടുത്ത കോലം മന്ത്ര കൂടി കൊടുത്തോണ്ടുള്ളത് എന്നൊക്കെ നമ്മൾ തന്നെ റെഡിയായി എല്ലാം വളരെ പെട്ടെന്നായിരുന്നു അച്ചാച്ചാ പിന്നിവിടെ എല്ലാം ഗിഫ്റ്റും സംഭവങ്ങൾ അങ്ങനെയൊക്കെ പോകും കഴിക്കാൻ തുടങ്ങി ജോജാതൻ ഭയങ്കര കാര്യമായിട്ട് എനിക്ക് വിളമ്പിയൊക്കെ തന്നു ജോജാതൻ ഇരുന്ന് കഴിച്ചു ഞാൻ അധികം കഴിച്ചില്ല പക്ഷേ നേരെ തിരിച്ച് ഭയങ്കര കാറ്റ് നേരെ തിരിച്ച് എൻഗേജ്മെൻറ്റിന് ജോജാതൻ ഞാൻ നല്ല മാനമായിട്ടിരുന്ന് കഴിച്ചു ജോജാതൻ അധികം കഴിച്ചില്ല പിന്നെ വീട്ടിൽ വന്നുള്ള ചടങ്ങ് വിളക്കും അച്ചാച്ചനെ വിളക്ക് തന്നു കുരിശ് വരച്ച് അകത്തേക്ക് കയറി പിന്നെ പാല് തന്നു രണ്ടുപേരും കുടിച്ചു പിന്നെ ജോജാതൻ എൻ്റെ അമ്മയ്ക്ക് കച്ച കൊടുക്കൽ ഒരു ചടങ്ങാണ് കച്ച കൊടുത്തു ഞങ്ങളുടെ അമ്മ ഭയങ്കര കരച്ചിലൊക്കെ തകർക്കുക അവിടുന്ന് അമ്മയുടെ കയ്യിൽ കൈ പിടിച്ചേൽപ്പിച്ചു എല്ലാം നല്ല കാര്യമായിട്ട് തന്നെ നടന്നു പിന്നെ ഞങ്ങൾ രണ്ടുകൂടെയുള്ള ഫോട്ടോസ് അതും കഴിഞ്ഞു അവിടെ നിന്ന് അങ്ങോട്ട് ഒന്ന് രണ്ടെണ്ണം എനിക്കൊന്ന് ഞങ്ങൾ ഇതൊക്കെ കാണുമ്പോൾ അങ്ങ് സങ്കടമാ ഉറക്കം തൂങ്ങി ഇരിക്കുന്ന ഒരു പരുവാ ആണ്ട് ഇത് ആരാ മോനെ അച്ചാച്ചാണോ കുഞ്ഞിൻ്റെ കുഞ്ഞിൻ്റെ അച്ചാച്ചനാ അത് അമ്മ എന്തിയേ അമ്മ എന്തി അമ്മയുണ്ടോ അതിനകത്ത് ഇത് നമ്മുടെ ഔട്ട്ഡോർ ഷൂട്ടാണ് അത് ഞങ്ങൾ എടുത്തതെന്ന് വെച്ചാൽ ചങ്ങനാശ്ശേരി മുനിസിപ്പൽ പാർക്കിലായിരുന്നു ഞങ്ങളുടെ ഔട്ട്ഡോർ ഷൂട്ട് ചെയ്തത് വെട്ടം ആ മരത്തിൻ്റെ മുകളിലൊക്കെ കയറ്റി ഇരുത്തി ഭയങ്കര കഥ അവർ നമ്മളോട് പറയും എന്തെങ്കിലുമൊക്കെ സംസാരിച്ചു ഞങ്ങൾക്ക് എന്തോ സംസാരിക്കേണ്ടതെന്ന് അറിയത്തില്ല അന്നേരം നമ്മളീ പറഞ്ഞ് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുമ്പോൾ നമുക്കൊന്നും വരത്തില്ലല്ലോ സംസാരിക്കാൻ ഞങ്ങൾ വായും പൊളിച്ച് ഇങ്ങനെ നിൽക്കും ആ പറഞ്ഞു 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 അവിടെ അടുത്തൊരു കഴുതയോ ഒരു എന്തോ ഒരു സംഭവം കഴുതയാന്ന് തോന്നുന്നു നിപ്പുണ്ട് അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ആ കഴുതയൊക്കെ ഉണ്ടോ കൊള്ളാമല്ലോ അങ്ങനെയൊക്കെ എന്തെല്ലാം പൊട്ടത്തരങ്ങൾ തന്നെയായിരുന്നു പിന്നതെ കാറ്റ് പോലും ഇല്ലാത്ത സൈക്കിളായിരുന്നു അതുവരെ ഞങ്ങളെ കൊണ്ട് ചവിട്ടിച്ചു ഇതേ കഥ പറഞ്ഞു വരുക എന്തോ പറയാനുള്ളതെന്ന് ചോദിച്ചാൽ ഒന്നും പറയത്തില്ല അന്നേരം നമുക്കൊന്നും വരത്തില്ല പറയാൻ അതാ കാര്യം ഇവർ ഈ ഇതിനു വേണ്ടി ചെയ്തോ പറഞ്ഞോ എന്ന് പറയുമ്പോഴേ എനിക്ക് ഈ ഫോട്ടോ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എന്താണെന്ന് എനിക്കറിയത്തില്ല അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്
അത്രേ ഉള്ളൂ ആ തീർന്നു അത്രേ ഉള്ളൂ അപ്പോൾ ഇതാണ് എൻ്റെ കല്യാണ ആൽബം ജോജാദിൻ്റെ വീട്ടിലേത് അപ്പോൾ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം അതുപോലെ തന്നെ ഞങ്ങളുടെ ഈ കോലമൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു വ്യത്യാസം വല്ലതും ഉണ്ടോ ഇപ്പോഴത്തെ ഫോട്ടോ കണ്ടില്ലല്ലേ ഞാൻ കാണിക്കാമേ ഹസ്ബൻഡിൻ്റെയും എൻ്റെ ഇപ്പോഴത്തെ കോലം ഞാൻ കാണിക്കാം അപ്പോൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക തൊട്ടപ്പുറത്തുള്ള ബെല്ലൊന്ന് എനേബിൾ ചെയ്ത് വെക്കുക എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരുന്നതിന് വേണ്ടിയാണ് ബെൽ എനേബിൾ ചെയ്ത് വെക്കണമെന്ന് പറയുന്നത് അപ്പോൾ വീണ്ടും കാണുന്നവരേക്കും വണക്കം.